ദൈവത്തിന് സ്തുതി. വിശുദ്ധ അമാന്തൂസ്. അമാന്തൂസ് 584 ഫ്രാൻസിൽ ജനിച്ചു. 20-ാമത്തെ വയസ്സിൽ മാതാപിതാക്കളുടെ സമ്മതം കൂടാതെ യു ദ്വീപിലെ ചെറിയൊരു സന്യാസി ആശ്രമത്തിൽ അംഗമായി ചേർന്നു. ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് പിതാവ് അമാന്തൂസിനെ കണ്ടെത്തുകയും വീട്ടിലേക്ക് മടങ്ങുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ അമാന്തൂസ് വഴങ്ങിയില്ല. തന്മൂലം പിതാവ് കോപാവിഷ്ടനാവുകയും പുത്രന് കുടുംബാവകാശം നൽകുകയില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അമാന്തൂസ് പറഞ്ഞു, ക്രിസ്തു മാത്രമാണ് എൻ്റെ അവകാശം. അനന്തരം ടൂഴ്സിലെത്തി വൈദിക പദം സ്വീകരിച്ചു. തുടർന്ന് ബോർജസയിൽ 15 വർഷം പ്രേഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. 629 ഒരു മിഷണറി മെത്രാനായി നിയമിക്കപ്പെട്ടു. അക്കാലത്ത് ഡഗോബർട്ട് 1-ാമൻ രാജാവിൻ്റെ ദുർനയങ്ങൾക്കെതിരെ ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചതുകൊണ്ട് രാജ്യം വിട്ടു പോകുവാൻ നിർബന്ധിതനായി. എന്നാൽ അധിക കാലം കഴിയുന്നതിന് മുമ്പ് രാജാവിൻ്റെ അഭ്യർത്ഥനയെ മാനിച്ച് തിരിച്ചു വരികയും രാജാവിൻ്റെ പുത്രൻ സീച്ച് ബർട്ടിന് ജ്ഞാനസ്നാനം നൽകുകയും ചെയ്തു. കെന്റിലെ നിർമ്മിതരായ ആളുകളുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ ശിഷ്ടായുസ് വിനിയോഗിച്ചു. എന്നാൽ കെന്റിലെ ആളുകൾ അമാന്തൂസിനെ കഠിനമായി ഉപദ്രവിക്കുകയും നദിയിൽ വലിച്ചെറിയുകയും ചെയ്തു. കുറേ കാലം അമാന്തൂസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ഫലവും ഉണ്ടായില്ല. പക്ഷേ ഒടുവിൽ അനേകം ആളുകൾ വിശ്വാസം സ്വീകരിച്ചു. ഇതിനിടെ അമാന്തൂസ് ബെൽജിയത്തിൽ ഏതാനും സന്യാസാശ്രമങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. മേസ്ട്രിച് രൂപതയുടെ ഭരണം ഏറ്റെടുക്കുവാൻ നിർബന്ധിക്കപ്പെട്ടെങ്കിലും അദ്ദേഹം നിർമ്മിതരുടെ മാനസാന്തരത്തിനുള്ള യജ്ഞം തുടരുകയാണ് ചെയ്തത്. വാർദ്ധക്യകാലമായപ്പോൾ അമാന്തൂസ് എൽനോണിലേക്ക് പോയി. വിശ്രമദിനങ്ങളിലും അദ്ദേഹം വിശ്വസ്തതയോടുകൂടി ദൈവജനത്തെ സേവിച്ചു. ആ വന്ധ്യപുരുഷൻ 676 നിര്യാതനായി. ദൈവത്തിന് സ്തുതി. വിശുദ്ധ അമാന്തൂസിൻ്റെ തിരുനാൾ മംഗളങ്ങൾ.